السلام عليكم الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ഏതാണ്ട് 10 ദിവസത്തെ പ്രവർത്തനങ്ങൾ, നിരന്തരമായ സേവനങ്ങൾ, എക്സിബിഷനിലൂടെയുള്ള ദാവത്ത് എല്ലാം നിർവഹിച്ച് ഈ സമ്മേളനത്തോടുകൂടി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ള വലിയ പരിപാടി, ഇന്നത്തെ സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ച ഡിസംബർ അവസാനം വരുന്ന മുജാഹിദ് 10-ാമത് സംസ്ഥാന സമ്മേളനവും അതിനോടനുബന്ധമായി വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന പരിപാടികളുമാണ്. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആപതിച്ചു പോയ ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമം എന്ന നിലക്കാണ് ഇസ്ലാഹി പ്രസ്ഥാനം രൂപപ്പെട്ടിട്ടുള്ളത്. 20-ാം നൂറ്റാണ്ടിലെ അറിയപ്പെടുന്ന പരിഷ്കർത്താവും സാഹിത്യകാരനും പണ്ഡിതനുമായിരുന്ന ഷക്കീബ് അർസലാൻ എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, വളരെ പ്രസിദ്ധമാണത്, ഒരു കൊച്ചു ഗ്രന്ഥം. ആ പുസ്തകത്തിൻ്റെ പേര് ലിമാദ തഅഖ്ഖറൽ മുസ്ലിമൂൻ വതഖദ്ദമ ഗൈറുഹും എന്നാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ പിന്നോക്കമായത്, മറ്റുള്ളവർ പുരോഗമിച്ചത്? ഇതേ ആശയം തന്നെ ലിമാദ തഅഖ്ഖറൽ മുസ്ലിമൂൻ എന്ന പേരിൽ വിശ്വപണ്ഡിതനായ അലിമിയാൻ മൗലാന അബുൽ ഹസൻ നദുവി അവരുകളും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്ന സയ്യിദ് റഷീദ് റിദ എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, ഇസ്ലാമിക പ്രബോധന രംഗത്ത് അനുഭവപ്പെടുന്ന പ്രയാസങ്ങളിൽ ഒന്ന് സൂഉഹാലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ മോശമായ അവസ്ഥ എന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് മുസ്ലിം പണ്ഡിതന്മാർ കാലാകാലമായി ആലോചനക്ക് വിഷയമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, മുസ്ലിങ്ങൾ പിന്നോക്കം നിൽക്കുന്നു, അവരെ മുന്നോട്ട് കൊണ്ടുവരണം. ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒന്നാമത്തെ കാരണം മുസ്ലിങ്ങൾ വിശ്വാസപരമായി ദുർബലരായി എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഉജ്ജ്വലമായ കലിമത്ത് തൗഹീദിൻ്റെ ആദർശം ശക്തി നൽകേണ്ട ഈ സമൂഹം ആ തൗഹീദിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ അവർ ദുർബലരായിപ്പോയി എന്നാണ്. ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിതത്തെ പുനഃക്രമീകരിക്കുകയല്ലാതെ മുസ്ലിം സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധ്യമല്ല എന്ന് ഈ പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ശാസ്ത്രീയമായ സമീപനമില്ല എന്നതാണ്. പ്രവർത്തനങ്ങളിൽ, സേവനങ്ങളിൽ ഒന്നിലും തന്നെ ശാസ്ത്രീയമായ സമീപനമില്ല. അങ്ങനെ വരുമ്പോൾ ഭൗതികമായ സംവിധാനങ്ങൾക്ക് ശാസ്ത്രീയമായ അടിത്തറയില്ലെങ്കിൽ അത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാകും എന്നതും ഉറപ്പാണ്. നമ്മുടെ നാട്ടിൽ പൗരോഹിത്യം വളരെ കാലമായി പ്രവർത്തിക്കുന്നത് അശാസ്ത്രീയമായിട്ടാണ്, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വികലമാക്കിക്കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മുടെ മുൻഗാമികൾ. ഇപ്പോൾ വിവാദമായിട്ടുള്ള സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വിഷയം, സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന വിഷയം, അതൊരു വിഷയം തന്നെയാണ്. ഇസ്ലാഹി പ്രസ്ഥാനം ആദ്യകാലം മുതൽ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകിയപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിദ്യാഭ്യാസം നൽകാൻ മുന്നോട്ട് വന്നു. എന്നാൽ പൗരോഹിത്യം ചെയ്തത് 1930-ൽ മണ്ണാർക്കാട് ചേർന്ന സമസ്ത കേരള ജമീയത്തുൽമയുടെ സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ച പ്രഖ്യാപനം, സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കുന്നത് ഇസ്ലാമിൽ പ്രത്യേകം പാടില്ലാത്തതാകുന്നു എന്നാണ്. അധികകാലമായിട്ടില്ലല്ലോ. ഞാനിങ്ങനെ ആലോചിച്ചു നോക്കിയിട്ടുണ്ട്,
എൻ്റെ ഉമ്മ ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഏതാണ്ട് 90 വയസ്സുണ്ടാകുമായിരുന്നു. അവർ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. റഹിമഹല്ലാ. അവർ എഴുതാൻ പഠിച്ചിരുന്നില്ല, വായിക്കാൻ പഠിച്ചിരുന്നില്ല. അവർക്കാകെ അറിയാമായിരുന്നത് ഖുർആനിലെ ചില സൂറത്തുകൾ അങ്ങ് ഓതിത്തുടങ്ങിയാൽ മുഴുവനായും അങ്ങ് ഓതും. ഒത്തുപള്ളിയിൽ നിന്ന് അതാണ് പഠിച്ചിരുന്നത്. എൻ്റെ ഉമ്മയുടെ പ്രായമുള്ള മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകൾ അയൽ വീടുകളിലുണ്ട്. അവരൊക്കെ പഠിച്ചിട്ടുണ്ട്, എഴുതുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, എൻ്റെ ഉമ്മ മുസ്ലിമാകുന്നു, ഇസ്ലാമാണ് കാരണമെന്നാണ് അന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എൻ്റെ പിതാവ് ഒരു അധ്യാപകനായിരുന്നു, മക്കളെല്ലാവരും പഠിച്ചു, എന്നിട്ട് ഉമ്മ ഇങ്ങനെ ആയിപ്പോയത് അന്നത്തെ സ്ത്രീവിരുദ്ധമായ സമീപനമാണ് എന്ന് കണ്ട് അറിഞ്ഞ് വളർന്നവരാണ് നമ്മളെല്ലാവരും, എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ. അവിടെ മാത്രമല്ല, പെൺകുട്ടികൾക്ക് അവസരം നിഷേധിച്ചതിൻ്റെ ഫലമായി ഉയർന്നു വരുവാനുള്ള ഒരുപാട് പ്രതിഭകൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ, വനിതകൾ, അവർ ചത്തൊടുങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവുകൾ നശിച്ചുപോയി. ഒരു സമൂഹം വളർന്നു വരണമെങ്കിൽ നമുക്കറിയാം സമൂഹത്തിലെ എല്ലാവരും ഒന്നിച്ചു വളരണം. അതിൽ സ്ത്രീകൾ വളരെ പ്രധാനമാണ്. സമൂഹത്തിൻ്റെ പകുതിയെന്നോ പകുതിയിലേറെയെന്നോ നാം പറയാറുള്ള സ്ത്രീ സമൂഹം അതപ്പതിച്ചു പോയാൽ ഒരു പക്ഷി മുന്നോട്ട് പറന്നു പോകുമ്പോൾ ഒരു ചിറക് ഒടിഞ്ഞു പോകുന്നതിന് തുല്യമാകുമെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് സ്തുതി. നമ്മുടെ വനിതാ വിഭാഗം MGM സഹോദരിമാർ, മാത്രമല്ല KNM പോലും മെമ്പർഷിപ്പുള്ള നമ്മുടെ സഹോദരിമാർ, അവർ വലിയ സേവനമാണ് ചെയ്യുന്നത്. മന്ത്രവാദവും മാരണവും കൂടോത്രവും ഹോമവും ജപവും ഒക്കെയായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊല്ലപ്പെടുന്നത്, നശിപ്പിക്കപ്പെടുന്നത് അധികവും വനിതകളാണ് എന്ന് നാം അറിയണം. പക്ഷേ നമ്മുടെ വനിതകൾക്ക് അങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടാവാതിരുന്നത് ഈ സമൂഹം വളർത്തിയെടുത്ത വിശ്വാസത്തിൻ്റെ, തൗഹീദിൻ്റെ ബലം കൊണ്ടായിരുന്നു എന്ന് നാം അറിയണം. ഇനിയിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അള്ളാഹു ആവശ്യമില്ല എന്നിടത്തെത്തിയിരിക്കുകയാണ്. ഈ ലോകത്തെ 18 അലമിനെയും നിയന്ത്രിക്കുന്നത് അത് മരണപ്പെട്ടുപോയ ഔലിയാക്കളാണ് എന്നാണ് പ്രചാരണം. വലിയുള്ളാഹി ഉറങ്ങാതിരിക്കുന്നത് വിമാനങ്ങൾ കൂട്ടിയിടിക്കാതിരിക്കാനാണ് എന്ന് പറയുകയും ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനെതിരെ പൗരോഹിത്യത്തിൻ്റെ പ്രചാരണം നടത്തുന്ന ഒരു പണ്ഡിതൻ രംഗത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം ഇദ്ദേഹം ജനിക്കുന്നതിൻ്റെ മുമ്പും വിമാനം പറക്കുന്നുണ്ടല്ലോ എന്ന് വഹാബികളും യുക്തിവാദികളും ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാവില്ല എന്ന്. ഇപ്പോൾ നാം കാണുന്നു ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ മതമായി അവതരിപ്പിക്കരുത് എന്ന് സഹികെട്ട അവസ്ഥയിൽ ബുദ്ധിയുള്ള പല പണ്ഡിതന്മാരും ആ പക്ഷത്ത് നിന്ന് തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. നാം ജനങ്ങളെ ക്ഷണിക്കുന്നത് ഒരു പാർട്ടിയിലേക്കല്ല. നിങ്ങളെല്ലാവരും മുജാഹിദ് പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങളുടെ സംഘടനയിൽ പ്രവർത്തിക്കണം എന്നും പറയുന്നില്ല. നാം ആകെ പറയുന്നത് നല്ല മുസ്ലിങ്ങളായി ജീവിക്കണം, ഖുർആനിൻ്റെ തെളിഞ്ഞ ആശയം അത് മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകൾ നാം മനസ്സിലാക്കണം, എന്നിട്ട് ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന സംസ്കാരമുള്ള, വൃത്തിയുള്ള, ധർമ്മബോധമുള്ള, മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു സമൂഹമായി നാം വളരണം എന്നതാണ്. അത് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികളെ വേട്ടയാടാൻ വേണ്ടി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പുതിയ സംഘങ്ങൾ രംഗത്ത് വരുന്നത്. സയൻറ്റിഫിക് തിങ്കേഴ്സ് എന്നും അതുപോലെ ലിബറലിസ്റ്റുകൾ എന്നും എക്സ് മുസ്ലിങ്ങൾ എന്നും എത്തിസ്റ്റുകൾ എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ സംഘങ്ങൾ, ചിലപ്പോൾ ഇവർ ഒറ്റയ്ക്കും ചിലപ്പോൾ ഇസ്ലാമിനെതിരെ കൂട്ടമായും ഇവിടെ രംഗത്ത് വരുന്നു. ഇവരുടെ പ്രവർത്തനം തുടങ്ങിയത് മുതൽക്ക് അതിൽ പ്രവർത്തിച്ചിരുന്ന എത്രയോ നേതാക്കന്മാർ തിരിച്ചു വന്ന ശേഷം
അവർ ചോദിക്കുന്നു, നമ്മൾ ഇന്നും ചോദിക്കുന്നു, നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു മാനിഫെസ്റ്റോ, ഒരു ഗ്രന്ഥം, ഒരു നിയമാവലി നൽകൂ. എങ്ങനെയാണ് കുടുംബമുണ്ടാകേണ്ടത്? വിവാഹം ആവശ്യമുണ്ടോ ഇല്ലേ? ഇടപാടുകളും ബന്ധങ്ങളും എങ്ങനെയാവണം? എന്തെങ്കിലും ഒരു ഗ്രന്ഥമില്ലാതെ യുക്തിവാദം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ സയന്റിഫിക് തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ഒരു ക്രമം ഉണ്ടാവുക? ഓരോ മനുഷ്യന്റെയും ബുദ്ധി അവർക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ബുദ്ധി കൊണ്ട് പറയുന്ന ഒരു ക്രമം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് അംഗീകരിക്കണമെന്നില്ല. നമുക്കെല്ലാവർക്കും അംഗീകരിച്ചു പോകാവുന്ന ക്രമം ഉണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ അത് ദൈവികമായിരിക്കണം. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഖുർആൻ ദൈവികമാണോ അല്ലേ എന്നതാണ്, പ്രവാചകൻ പ്രവാചകനാണോ അല്ലേ എന്നതാണ്, പ്രവാചകന്റെ വചനങ്ങൾ അള്ളാഹുവിന്റെ നിയമത്തിന്റെ വിശദീകരണങ്ങളാണോ അല്ലേ എന്നതാണ്. ഈ നിയമങ്ങളെല്ലാം തന്നെ ബുദ്ധിപരമാണോ, മനുഷ്യോപകാരപ്രദമാണോ, ശാസ്ത്രീയമാണോ, കാലികമാണോ, ഫലപ്രദമാണോ എന്നൊക്കെ ചർച്ച ചെയ്യാം. അതിനൊന്നും തയ്യാറില്ലാതെ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രവാചകനെയും അവഹേളിച്ചുകൊണ്ട് ചീത്ത പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നാൽ അത് നിലനിൽക്കുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പയ്യന് ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് എന്തിൻ്റെയും പേരിൽ അടർത്തിയെടുത്ത് പിന്നെ അവൻ പറയുന്ന അബദ്ധങ്ങൾ അതാണ് ശാസ്ത്രമെന്ന് പ്രചരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാകും? ഇന്ന് അതാണ് നടക്കുന്നത്. യാതൊരു സയൻസും ഇല്ലാത്ത സയന്റിഫിക് തിങ്കേഴ്സ്, യാതൊരു ലോജിക്കും ഇല്ലാത്ത യുക്തിവാദികൾ, യാതൊരു ചരിത്ര പഠനവും നടത്തിയിട്ടില്ലാത്ത ചരിത്ര പ്രചാരകർ, ഇവരെല്ലാവരും കൂടി ഈ സമൂഹത്തിന് എന്താ നൽകിയത്? അവർ നൽകിയിട്ടുള്ളത് അരാജകത്വമാണ്, നിയമമില്ലാത്ത അവസ്ഥയാണ്, മനുഷ്യർക്കിടയിൽ നിലനിൽക്കേണ്ട സംസ്കാരങ്ങളും മൂല്യങ്ങളും ധർമ്മബോധവും ഒക്കെ നശിപ്പിച്ച ശേഷം ഓരോരുത്തരും അവർക്കിഷ്ടപ്പെട്ട കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഒരു ക്രമമാണ് അവർ ലക്ഷ്യം വെക്കുന്നത് എന്ന് നാം അറിയണം. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ആ നിലക്കുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുത്താൽ ലോകത്തിന്റെ തകർച്ചയാവും ഉണ്ടാവുക. നമ്മുടെ പ്രവർത്തനം അള്ളാഹുവിന്റെ ബർക്കത്തുള്ള ഒരു പ്രവർത്തനമാണ്, അള്ളാഹു ഏൽപ്പിച്ച ഒരു ജോലിയാണ്. അതുമായി മുന്നോട്ടു പോകാൻ ഈ പ്രസ്ഥാനം തയ്യാറാവണം. അതിൻ്റെ എല്ലാ പ്രവർത്തകരും ആ നിലയിൽ മുന്നോട്ട് വരികയും ചെയ്യണം. അള്ളാഹു നമ്മെ